ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ റിവ്യൂ ചെയ്യുന്നത് ഒരു സാംസങ്ങിന്റെ ഫോൺ M21, സാംസങ് ഗാലക്സി M21. ഈ ഫോണിന്റെ അൺബോക്സിംഗ് ആണ്. ഇത് അതിന്റെ ബുക്ക്ലെറ്റുകൾ, ഓപ്പറേറ്റിംഗ് മാനുവൽ അതൊക്കെ തന്നിട്ടുള്ള ഒരു കവറാണ്, അതിന്റെ ബോക്സ് ആണിത്. ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ ഏറ്റവും മുകളിൽ തന്നെ 20 മെഗാ പിക്സലിന്റെ ഒരു ക്യാമറ, വളരെ നല്ല ക്ലാരിറ്റിയിൽ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് ഉപയോഗിച്ച് നോക്കി, നല്ല ക്ലാരിറ്റി ഉള്ള അതാണ്. അപ്പോൾ നല്ല ഒരു സെൽഫി ക്യാമറ, ഇതിന്റെ ഫ്രണ്ട് സൈഡ് ക്യാമറ ഉണ്ട്, 20 മെഗാ പിക്സലിന്റെ ഡിസ്പ്ലേ ആണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ക്ലാരിറ്റിയിൽ വളരെ ഭംഗിയായിട്ട് ഇതിന് നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ കാണാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ബാറ്ററി കൺസംഷൻ വളരെ കുറവായിരിക്കും. ഒപ്പം തന്നെ ഒരു ഗൊറില്ല ഗ്ലാസ് 3യുടെ ഒരു പ്രൊട്ടക്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട്.